ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലർ. മൈലാഞ്ചി മൊഞ്ചിൽ ബലിപ്പെരുന്നാൾ ആഘോഷിച്ച് പാലപ്പുറത്തെ ഹെലോ റെസിഡൻസ് അസോസിയേഷൻ. ഒരുമയുടെയും സ്നേഹത്തിന്റെയും അടയാളമായി അംഗങ്ങൾക്ക് മൈലാഞ്ചി ഇട്ടുകൊണ്ട് ബക്രീദ് ആഘോഷിച്ച് ഒറ്റപ്പാലം പാലപ്പുറത്തെ ഹെലോ റെസിഡൻസ് അസോസിയേഷൻ. പതഞ്ജലി ഹാളിൽ കൂടിയ സ്നേഹസംഗമത്തിൽ കുമാരി റീം ഫാത്തിമ, സാൻഹ ഫാത്തിമ, ലിയ മഹബിൻ, നാസിബ, നാജിയ, സബ്രിൻ, ആൻലിയ അനിൽ, അഗ്ന ഷെനിൽ, പങ്കജം മുരളി, സിമി ഫ്രാൻസിസ്, അഞ്ജന കൃഷ്ണ, ഐറിൻ റോസ് എന്നിവർ ബക്രീദ് ആഘോഷ പരിപാടികളിൽ പങ്കുചേർന്നു. അസോസിയേഷൻ പ്രസിഡന്റ് കെ പി മുരളീധരൻ, സെക്രട്ടറി ഷനോജ് എ ജോയ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.